ക്രിപ്റ്റോ പവറിലേക്ക് സ്വാഗതം. അങ്ങനെ മാർക്കറ്റ് ഇന്നലെ രാത്രി തൊട്ടൊരു ഡൗണിലോട്ട് വന്നിട്ടുണ്ട്. അപ്പം 37,000 ഇന്നലെയൊക്കെ ട്രേഡ് ചെയ്തത്. അപ്പം ഇന്നലെ ഒരു രാത്രി, അതായത് ഇന്ന് വെളുപ്പിനെയൊക്കെ ആയപ്പോൾ നല്ല ക്രാഷ് വന്നിട്ടുണ്ട്. അപ്പം ഈ ഒരു 36,190 വരെയൊക്കെ എത്തി. അപ്പോൾ ഇനിയുള്ള ഇമ്പോർട്ടൻ്റ് എന്ന് വെച്ചാൽ ഇതൊരു 31K വരെയൊക്കെ എത്താനുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ നല്ലൊരു ബിയറിഷായിട്ടൊരു പാറ്റേൺ ആവുന്നുണ്ട്. അപ്പം 31 ഇനിയിപ്പോൾ ഇങ്ങനെ തന്നെ താഴോട്ട് വരുവാണെങ്കിൽ 31 ഉറപ്പായിട്ട് എത്തും. അവിടെ നിന്നായിരിക്കും വീണ്ടും ഒരു പമ്പിലോട്ട് പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് മുകളിലോട്ട് പോകാനും സാധ്യതയുണ്ട്. ഒരു 38 മുകളിലൊക്കെ ഡേ ക്യാൻഡിലൊക്കെ ക്ലോസ് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു 40-41 ആ റേഞ്ചിലെത്തിയാൽ പിന്നെ നല്ലൊരു ബുള്ളിഷ് തന്നെ ആയിരിക്കും. അപ്പോൾ ഇപ്പോഴും നമ്മൾ ഒരു ബുള്ളിഷ് എന്ന് പറഞ്ഞ് ചാടിക്കയറിയൊന്നും ഇപ്പം ട്രേഡൊന്നും എടുക്കാതിരിക്കുക, ഒന്ന് വെയിറ്റ് ചെയ്യുക. ആൾട്ടോവിനൊക്കെ ഒന്നുകൂടെ ഡൗണിൽ ചിലപ്പോൾ കിട്ടും. അപ്പം എല്ലാവരും വെയിറ്റ് ചെയ്യുക, ട്രേഡ് ചെയ്യുമ്പോൾ വെയിറ്റ് ചെയ്യുക. പിന്നെ അന്നൊക്കെ ട്രേഡ് എടുത്തവരാണ് നല്ല പ്രോഫിറ്റ് കിട്ടി കാണും. ഇപ്പോഴും നിങ്ങൾക്ക് ട്രേഡ് ചെയ്യാം, പക്ഷേ ഹൈ ലിവറേജ് ഒന്നും ഉപയോഗിക്കാതിരിക്കുക. എപ്പോഴാണ് ലിക്വിഡേഷൻ അടിച്ചു പോകുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. ഈ 5x പോലും ലിവറേജ് സേഫ് അല്ല. ഒരു 3x 2x ഒക്കെ ലിവറേജ് എടുക്കുക. ഓക്കെ, അപ്പോൾ മാർക്കറ്റ് ഈ ഒരു സിറ്റുവേഷനാണ് ഇന്ന് നിൽക്കുന്നത്. അപ്പോൾ ഇന്നാണ് ഈ CPI ഡാറ്റ ഇപ്പം വരും, ഒരു അരമണിക്കൂറിനുള്ളിൽ വരും CPI ഡാറ്റ. അപ്പോഴത്തേക്ക് അടുത്തൊരു അതിൻ്റെ ഒരു മൂവ്മെൻറ്റ് എങ്ങനെയാണെന്നൊരു ഭയങ്കരമായിട്ടൊരു വോളറ്റാലിറ്റി ആയിരിക്കും മാർക്കറ്റ്. അപ്പം ഈ ഒരു സമയത്തൊന്നും ട്രേഡ് ചെയ്യാതിരിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ പറയാൻ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.